ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉച്ചവരെയല്ല കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയാറുള്ള മാതിരി തന്നെ ആരെങ്കിലും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി നിങ്ങൾ ഇനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇപ്പോൾ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ അടുക്കളയ്ക്ക് വന്ന് ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിക്കണം. ചായക്ക് വെള്ളം വെച്ചെടുത്ത് അപ്പം തന്നെ കടലൊക്കെ ഒന്ന് കേക്ക് റെഡിയാക്കി എടുത്തിക്കണം കേട്ടോ. തലേന്ന് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചതിന് അതിൻ്റെ ഒപ്പം തന്നെ അതിക്ക് വേണ്ടിയ തക്കാളി ഒന്ന് കേക്ക് എടുത്തിക്കണം. എന്നിട്ട് ഇത് വെക്കാനുള്ള കുക്കർക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. കടലയും മസാലപ്പൊടികളും ഉള്ളിയും തക്കാളിയും ഒക്കെ ഇട്ടെടുത്തുകൊണ്ട് അത് ഗ്യാസിൽ മറ്റേ അടുപ്പിൽ വെച്ചെടുത്തിക്കണം. അപ്പോൾ തന്നെ നമ്മളെ ചായക്ക് വെച്ചെടുത്ത് വെള്ളം തിളക്കാൻ തുടങ്ങിയിരിക്കണം. ബൈക്കിലെ ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു, ചായപ്പൊടിയും പഞ്ചാരയൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് അത് വാങ്ങി വെച്ചു. അത് വാങ്ങി വെച്ച അടുപ്പിൽ തന്നെ ഒരു ചട്ടിയിൽ കുറച്ച് വെള്ളം വെച്ചെടുത്തിക്കണം കേട്ടോ. ഇന്ന് നൂൽപുട്ടാണ് കടി കരുതിയിരിക്കുന്നത്. അപ്പോൾ പൊടി ഒന്ന് വാട്ടിയെടുക്കാനാണ് കേട്ടോ ഇതിൽ വെള്ളം വെച്ചെടുത്തിക്കണം. കുറച്ച് വെള്ളം ഞാൻ അതിന് മാറ്റിയിരിക്കണം. അഥവാ വെള്ളം ഏറുകയാണെങ്കിലോ എഴുതിയിട്ട് തേഞ്ഞിട്ടില്ലെങ്കിൽ അതാണ് പാർന്നു കൊടുത്താലും മതിയല്ലോ. അപ്പോൾ ആ ഗ്ലാസ്സിലെ വെള്ളമൊക്കെ പാർന്നു കൊടുക്കേണ്ടി വന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ പൊടിയൊക്കെ വാട്ടിയെടുത്തിക്കണം. പത്തിരിൻ്റെ മാതിരി നല്ലോണം വാട്ടിയെടുക്കുകയൊന്നും വേണ്ടല്ലോ. അപ്പോൾ പൊടിയൊക്കെ വാട്ടി നല്ലോണം ഇങ്ങനെ കുഴച്ചൊക്കെ വെച്ചിക്കണം. നല്ലോണം കുഴക്കൊന്നും വേണ്ട, ഒക്കെ ഒന്നായി കിട്ടിയാൽ മതി. കുഴച്ചൊക്കെ എടുത്തുകൊണ്ട് പിന്നെ ഞാൻ നൂൽപുട്ടിൻ്റെ അച്ചിലേക്ക് ഇട്ടെടുത്തുകൊണ്ട് അങ്ങനെ തിരിച്ചെടുക്കാം കേട്ടോ. ഇഡ്ഡലി കുക്കറിലാണ് ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കാൻ കരുതിയിരിക്കുന്നത്. എല്ലാ ദമ്മൊക്കെ പാടെ കൊടുത്ത് ഏതായാലും മനക്കെട്ട് തിരിച്ച് അതൊക്കെ റെഡിയാക്കി എടുത്തുക്കണം. അപ്പം അതിൻ്റെ അടിയിൽ ആ ഒരു ഇതിൽ ഫുള്ളാക്കിയപ്പോത്തിന് രണ്ടാളും നീച്ച് നിൽക്കണം. ശുന്നൊന്നും ഒരു ഒളിച്ചൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 4 ഇങ്ങനെ ഇതാക്കി വെച്ചിരിക്കണം കേട്ടോ. നൂൽപുട്ട് റെഡിയാക്കി എടുത്തിക്കണം. ഇതിമ്മ 6 ഉണ്ടാകും, 4 തന്നെ ഇവിടെ നല്ലോണം ഉണ്ടാകും കേട്ടോ. അപ്പോത്തിന് നൂൽപുട്ട് വെച്ച് കൊടുക്കാനുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നിനി ബൈക്കൊക്കെ ഇറക്കി കൊടുത്ത് അടുപ്പൊക്കെ അടച്ച് വെച്ചാൽ വെച്ചിരിക്കണം. പെട്ടെന്ന് റെഡി ആയി കിട്ടുട്ടോ ഈ ഇഡ്ഡലി കുക്കറിൽ. പിന്നെ പൊടി കുഴച്ചതും ഒക്കെ തുണ്ടും മുട്ടിപ്പിടിച്ചിട്ടുണ്ടേനെ. അപ്പം അതിക്ക് കുറച്ച് വെള്ളമൊക്കെ പറഞ്ഞു. എന്താണ് അപ്പോ കേക്കോ? അപ്പം രണ്ടാളും ഇവിടെ പൊടി കൊണ്ടൊക്കെ കളിച്ചിക്കണം. അതിൻ്റെ ഇടയിൽ പിന്നെ വാർപ്പൊക്കെ പോയി വറകൊക്കെ എടുത്തുകൊണ്ട് തിരിച്ചൊക്കെ കത്തിച്ചിക്കണം കേട്ടോ. തിരിച്ചൊക്കെ കത്തി വന്നപ്പോൾ ഞാൻ കുടുക്കിയിൽ വെള്ളമൊക്കെ പാർന്ന് ചോറി മടാലെ വെച്ച് കൊടുത്തുകൊണ്ട് പിന്നെ ഒരു പല്ലേക്കാനും ഇറങ്ങി. ആ സമയം തന്നെ ഞാൻ പിന്നെ മിറ്റൊന്ന് അടിച്ചെടുത്തു കേട്ടോ. എല്ലാം ഇങ്ങനെ തോണ്ടാനേ ഉള്ളൂ, പറ്റിയ കല്ല് ആയതുകൊണ്ട് ഭയങ്കര ഗതികേടാണ്. അപ്പോൾ മിറ്റൊക്കെ അടിച്ചേരി വന്നപ്പോത്തിന് നൂൽപുട്ടൊക്കെ അടിപൊളിയായിട്ട് റെഡിയായി വന്നിക്കണം കേട്ടോ. നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിരിക്കണം. പിന്നെ ഞാൻ നൂൽപുട്ട് ഇതിലേക്ക് ഇങ്ങനെ തിരിച്ചു കൊടുക്കുന്നതിന് മുന്നേ ആ പാത്രത്തുമ്പോൾ കുറച്ച് ഓയിൽ ഇങ്ങനെ തേച്ച് കൊടുത്തിന് കേട്ടോ. അതുകൊണ്ട് ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല, ശരിക്കും തന്നെ കിട്ടിയിരുന്നു. അപ്പോൾ നല്ല പൂ പോലെ തന്നെ കിട്ടിയിരുന്നു. അപ്പോൾ അതൊന്ന് അയിക്കൊക്കെ ഇട്ടെടുത്ത ശേഷം പിന്നെ കടല വെച്ചിരുന്നല്ലോ അതൊന്ന് തൂമിച്ചെടുക്കാന്ന് കരുതി ഉള്ളിലേക്ക് ഇങ്ങനെ വാട്ടിയും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കുറഞ്ഞ കറി ആയിങ്ങാണ്ടാണ് ഞാൻ അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കടല കൈക്കൊട്ടെടുത്ത് കടല ചാറും ഇവിടെ റെഡി ആയിരിക്കുന്നത്. ഇനി പിന്നെ ഞങ്ങൾ ചായ അടിച്ചാൽ നിന്നു. ആദ്യം ഞാൻ ഓൽക്ക് കൊടുത്തിട്ട് പിന്നെ ഞാൻ കുടിച്ച കേട്ടോ. കാക്കപ്പോത്തിന് പോയി. രാവിലെ തന്നെ ഒന്നും ചിലപ്പോൾ ചായ കുടിച്ചില്ല. ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ വന്നിട്ട് അപ്പോൾ ചായ കുടിച്ചു. അപ്പോൾ ഞാൻ അഥവാ കടിയില്ലെങ്കിൽ കഞ്ഞിയൊക്കെ കുടിച്ച് പോകലാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇതൊക്കെ ചായയുടെയൊക്കെ കഴിഞ്ഞു. അപ്പോത്തിന് വെള്ളമൊക്കെ നല്ലോണം ചൂടായി വന്നിന്. തിളക്കാനൊന്നും ഞാൻ നിൽക്കലില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതിക്ക് അരിയൊക്കെ എടുത്ത് നല്ലോണം കേക്കിക്കാണ്ട് ഇട്ടെടുത്തു. ഇപ്പോൾ രാവിലത്തെ പാത്രമൊക്കെ സിങ്ങിൽ നിറഞ്ഞിട്ടുണ്ടോ. അരി ഇട്ടെടുത്തുകൊണ്ട് പിന്നെ ഞാൻ പാത്രമൊക്കെ ഒന്ന് കെട്ടിയെടുക്കാമെന്ന് കരുതി. അല്ലെങ്കിൽ ഇനി ചോറ് വെക്കലും കൂട്ടാൻ വെക്കലും പാടെ കച്ചുമ്പോഴത്തേന് ആകെ നിറഞ്ഞ് മടിയാകും മോറാനെഴുതി കൊണ്ട് അപ്പം തന്നെ ഒന്ന് മോറിയിട്ടു.
പാത്രം മോറിലൊക്കെ കഴിഞ്ഞ് പിന്നെ കൂട്ടാൻ പരിപാടിക്ക് നിന്നിട്ടോ. പച്ചക്കറി ഉണ്ടേനി തലേ ദിവസം കൊടുക്കുന്നത്. അപ്പോൾ സാമ്പാറും അവിയലൊക്കെ ആക്കാമെന്ന് കരുതി. പിന്നെ പപ്പടവും പൊരിച്ചാൽ അത് മതി നിന്ന് കരുതിയാണ്ട് ഞാൻ പിന്നെ അത് റെഡിയാക്കാൻ നിന്ന് തോലൊക്കെ കളഞ്ഞ് കേക്ക് നുറുക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സാമ്പാറിനും ഇങ്ങനെ അരിഞ്ഞെടുത്തുകൊണ്ട് പരിപ്പും പൊടികളൊക്കെ ഇട്ട് കുക്കർക്ക് ഇട്ട് കൊടുത്തുകൊണ്ടാണ് വേവിച്ചത്. സാമ്പാർ പൊടിയൊക്കെ ഒപ്പിട്ടുകൊണ്ട് തന്നെ ഞാൻ വേവിച്ചത്. പിന്നെ അവിയലിനുള്ളത് നീളത്തിൽ അരിഞ്ഞെടുത്തുകൊണ്ട് അതും തീം വെച്ച് കൊടുത്തുകൊണ്ട് കേട്ടോ. അത് തീം വെച്ച് കൊടുത്തുകൊണ്ട് അപ്പോഴത്തേന് തന്നെ നമ്മൾ ചോറൊക്കെ വെന്തന്നു. പെട്ടെന്ന് വെക്കണതൊന്നല്ല കേട്ടോ, കുറച്ച് ആക്കും പോലെയാണ് വെന്തത്. അപ്പോൾ ചോറൊക്കെ ഊറ്റിയെടുക്കുകയാണ്. ചോറ് ഊറ്റിയെടുത്തേക്കന്നെ കഞ്ഞിട്ടാളം കൊടുത്ത് വെച്ച് ഞാൻ പിന്നെ അപ്പം തന്നെ വീതനയൊക്കെ തുടച്ചെടുത്തുക്കണം കേട്ടോ. എന്നും കാട്ടൽ ഇങ്ങനെ തന്നെയാണ്. അപ്പോഴത്തേന് ശൂന്യ വീതന്മ കയറി നിൽക്കണം. ഇറങ്ങാൻ പറഞ്ഞിട്ട് ഇറങ്ങണില്ല. പിന്നെ അവിടെ നിന്നോട്ട് ചെയ്ത് ഞാൻ ബാക്കിയുള്ള ആകൊക്കെ ഒന്ന് തുടച്ചെടുത്തു. അങ്ങനെ കുറേ ചേല ചൂടൊക്കെ ഉണ്ടാകും പറഞ്ഞിട്ട് കേൾക്കണ്ടേ. എന്നിട്ട് പിന്നെ മറ്റേതുണ്ടും ഒന്ന് തുടച്ചെടുത്തു. അപ്പോൾ കുറച്ച് ഇങ്ങനെ നല്ല മണക്കല്ലൊരിത് ഞാൻ ഉറ്റിച്ച് കൊടുക്കലുണ്ട്. കുറച്ച് ഇത്രയൊക്കെ ഒന്ന് ഉറ്റിച്ച് കൊടുക്കണ്ട, അല്ലെങ്കിൽ തന്നെ നല്ല മണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് തുണ്ടും ഒക്കെ ഒന്ന് തുടച്ചെടുത്തു. എന്നിട്ട് പിന്നെ അവിയലിൻ്റെ ഉള്ളിയും പച്ചമുളകും തേങ്ങയും ഒക്കെ ഒന്ന് ഒതുക്കിയെടുത്തുകൊണ്ട് ഇതിലേക്ക് ഇട്ടെടുക്കണം. അപ്പോൾ അവിയലൊക്കെ റെഡി ആയിക്കും കേട്ടോ. വെളിച്ചെണ്ണയും തൈരൊക്കെ പറഞ്ഞിട്ട് അതവിടെ റെഡിയാക്കി വെച്ചിക്കണം. പിന്നെ സാമ്പാർ ശരിയാക്കാമെന്ന് അതിക്ക് കുറച്ച് പുളിങ്ങ പിഞ്ഞ് പാർന്ന് കൊടുത്തിക്കണം. അപ്പോൾ അതൊന്ന് തിളപ്പിച്ചുകൊണ്ട് പിന്നെ അതിക്കൊന്ന് കടുക് വറുത്തിടാൻ കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിക്കണം. കടുകും കറിവേപ്പിൻ്റെ ഒരു വറ്റൽമുളകും അപ്പോൾ കടുകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ പൊട്ടിയപ്പോഴേ നമ്മളെ റേഷൻ പീടിയിൽ നിന്ന് കിട്ടിയ ഉണക്കമുളകും ഉണ്ടായില്ല, ചുവന്നുളകും, അതും രണ്ടും മുറിയാക്കിയാണ്ട് അതിക്കിട്ടെടുത്തുകൊണ്ട് പിന്നെ ചേർക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പപ്പടമൊക്കെ ഇങ്ങനെ പൊരിച്ചത് കഴിഞ്ഞിട്ട് ഈ ചട്ടി തന്നെ ചേർക്കുമ്പോഴാണ് കാക്ക് വന്നത്. അപ്പോൾ നല്ലൊരു പണി ഉണ്ടായി. മീൻ കൊണ്ടുവന്നീന്. ഞാനിപ്പോൾ ഒന്ന് മീനൊന്നും ഉണ്ടാവില്ല എഴുതിയാണ്ട് ഇങ്ങനെയൊക്കെ കാട്ടിയത്. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ സാമ്പാറും അവിയലും ഒക്കെ പാടൊന്നും ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. ഏതായാലും ഇനി മീനും കൂടി പൊരിച്ചണം. അപ്പോഴത്തേന് പിന്നെ ആയ പാത്രങ്ങളൊക്കെ ഒന്ന് മോറിയെടുക്കാൻ എത്തിയാണ്ട് അതാണ് മോറിയെടുത്തത്. മീനൊക്കെ അവിടുന്ന് നന്നാക്കിയാണ്ട് തന്നെ കൊണ്ടുവന്നീന്. ചെമ്മീൻ അവിടുന്ന് നന്നാക്കീന്. പിന്നെ അത് കഷ്ണം മീനിന് അതൊക്കെ മിറ്റത്ത് തന്നെ കെക്കിക്കൊണ്ടുവന്ന് പിന്നെ അയക്കിലെ പൊടിയാളും അരവും ഒക്കെ ഇട്ട് രണ്ടും നല്ലോണം ഒന്ന് കുഴച്ച് റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ ഏതായാലും ഔത്താക്കാനാവില്ല എഴുതി. ഔത്ത പണിയൊക്കെ കഴിഞ്ഞല്ലോ. പിന്നെ അടുപ്പത്തൊക്കെ പൊരിച്ചണം. ഗ്യാസുമ്മ പൊരിച്ചാൽ ആകെ മണം തന്നെക്കാരം. അപ്പം മുറ്റത്ത് ചെറിയൊരു അടുപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് അടുപ്പല്ല കല്ലൊക്കെ വെച്ചാണ്ട് ഇങ്ങനെ ഔത്തത്തെ പണി കഴിഞ്ഞിട്ട് മീൻ കൊണ്ട് തന്നെ അന്ന് മുറ്റത്ത് തന്നെ ഇങ്ങനെ പൊരിച്ചെടുക്കലൊക്കെ. അപ്പം അതിന് കാക്കു തന്നെ മുറ്റത്ത് കല്ലൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ റെഡിയാക്കി. മുന്നക്കും ശുന്നൂനും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പുറത്ത് എന്തെങ്കിലും പണിയൊക്കെ എടുക്കണത്. അപ്പം അതാണ് കേട്ടോ നമ്മളെ അടുപ്പ് സാറല്ലേ. പിന്നെ അടുപ്പൊക്കെ ഉണ്ടാക്കിയാണ്ട് തിരിച്ചൊക്കെ കത്തിച്ച് ചട്ടിയൊക്കെ വെച്ചെടുത്ത് മീനൊക്കെ പൊരിച്ചെടുത്തു. പിന്നെ ഞാൻ തുടക്കാനൊക്കെ നിന്നു കേട്ടോ. അതിക്കിട്ടെടുത്ത് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് പോയി കണ്ട് തുടക്കാനൊക്കെ നിന്നു. അല്ലെങ്കിൽ ഇനിയും നേരം വെക്കുമല്ലോ. ആകെ അടിച്ചേരിട്ടില്ലേ. അപ്പോൾ അതൊന്നും ഞാനിതിൽ കാട്ടിയിട്ടില്ല. അതൊക്കെ എല്ലാ വീഡിയോയിലും കാട്ടലും ഉണ്ട്. പിന്നെ ഇനിയും കുറേ നേരം വെക്കും അതൊക്കെ എടുക്കാൻ നിന്നാലേ ചെയ്യാണ്ട്. അപ്പോൾ തുടക്കാനൊക്കെ നിന്നപ്പോൾ 12 മണി കഴിഞ്ഞിട്ട് കിട്ടും. പിന്നെ കുളി കഴിഞ്ഞ് വന്നപ്പോഴത്തിന് 2 മണി ആയിക്കണം. പിന്നെ ഞങ്ങൾ എല്ലാവരും ചോറൊക്കെ തിന്നു. ശുന്ന അപ്പോഴത്തിന് ചോറൊക്കെ തിന്ന് ഉറങ്ങി. മീൻ കണ്ടാലേ രണ്ടാൾക്കും അപ്പം തന്നെ വേണം. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും കുടുംബക്കാർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് ഇനിയും ഇങ്ങനത്തെ വ്ളോഗുകളും നല്ല റെസിപ്പികളും ഒക്കെ ആയിട്ട് ഇനിയും വരണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.